Asher Fierro. This is Srira. Admin State, right? Mr. Sudhil, Public Relations Officer. My name is Shamsuddin. I am Jason's father. If you are all the same, you are all the same. You are all the same. You are all the hospital level itu orang terima pertengahan pertengahan nada peribadi lagi suara. Itu boleh orang hospital le, atau awisnya mana manusia kekotat ni aneh. Ia udah mati lekang, nama kita tinggi. Orang sambatik kelabu, enna dulu beri. Nanti le orang awisnya, manusia kekotat aneh. Ia udah mati lekang, itu risiko tu. Nampol korporat tu, apabila nihgal tu, segala macam purna sahaja ni orang kita matre, nampu kita dewi jadi rakyat tika metullo. Bekti beram item, nihgal tu, sahaja beram item, nihgal tu, orang orang terdiri purna pintu na emas terdiri. Aduh, orang ada pediatrician deh, servis tu metullo, doktor, selam 24 hours servis. Nampol baru orang ini tengah ni, apa, ramai kali nihgal pediatrician mara kita tahu asta. Nampol di aspatri. Irotna ada mana korup pediatrician ini, physician yang saya ni, ani irotna ada mana korup physician yang saya mana mana de, ada yang boleh orthopedic department, accident and trauma cases kurud ada ane, irotna ada mana korup orthopedic yang saya mana, nama leh aspatri ini de, gatang gatang itu gaya ni, kini saya mana 24/7 nama leh akam mesti nongkrong ini de, ada boleh nama leh gaya ni private birth suit delivery ni, ni konsep tu nama leh aspatri leh kondo orang udah sekarang, ada itu. Prosesan ada cuma orang crucial itu lah biar dana orang sweet kerja prosesan ada kena samiya. Aa samai itu bertha widi ammi udah prosesan se kuude anda wala orang private birth suit deliveran nak konsepium. Ipa orang perasa modern tradisional itu lah ini water bath up deliveran konsepium. Nampuri aspatri kondoran deshi kena de. Aduh udah ni arimik kena dari cuma adinda udio gulgaran kuude nalatta pariwadi nanti kena dana. Nampuri pariwadi udah gulgaranam Nampaknya Menteri Menteri P Rajiv Naroi kuna dana. Adanya boleh nampaknya Gynec Department ini, Hospital Department juga ada. Sinema nanti Nevia Nairan Naroi kuna. Baki wisata wakti gurun macam orang orang apa ribadi lundai rikum. Insurance. Terusnya, insurance ini ada wingnya dana. Nampaknya ini nampaknya 30 plus year experience sila insurance department jadi orang manager anda mungkin orang bawa macam itu. Apulah kerja insurance segala kerja orang mungkin cehi ni. Ada beri 10 bahan jasa orang itu insurance effective aja. Semua ter insurance. Ada ke? Semua sarikat. Sarikat insurance ni medisab inisial yang direct mana dana. Macam mana? Nampaknya insurance. Aishman Bharat insurance. Nampaknya nak bela kami di nampaknya. Adik, macam insurance untuk cashless sahaja. Cashless insurance sahaja. Ia, adanya re, sebab awak itu le, kalau tamu sahaja, re, paling jauh itu dosa, so paling jauh itu dosa, untuk cashless insurance sahaja. Karunia insurance. Karunia insurance, kami pun. Emel, ini perayaan pada tahun ini perayaan macam itu. Maka, kami kalau pertama. Ini sahaja, kita tengah ringan lalu, kita implement aja nak. Terusnya, pawangan ko boleh itu le insurance anda itu, apa pun ada. Physician perlu. Physician nilaibil, nyanyum baru physician yang kudiya, na kerja yang udeshikan, na junior physician yang kudiya. Na mula, ibu tertolak konsepnya naranya engkau le, yangnya arahina rogi engkau, nyang kana ter, patjul yang ada awaste ayat orang de, most of the time nyang ente availability nyang, potuwe nyang kerja na sabtu langgan nyang, nyang ravel ambon orang ke kerja yang orang ke ratri ente orang ke kerja na lalan, tu macam orang ke nongkrong, macam ente rogi engkau nyang kana ter, orang budhi muttan orang awaste ente orang de. Anda availability, semua sahaja itu ada anda dalam. Jadi, bapak, ini terdengar itu orang masa itu, rata rata 4 malam itu mungkin buat orang di tempat anda. Buat orang lewat tanjir anda dah masuk. Innum, nengalal lara seni kau innum 4, nama kita keluarga itu orang di anda office service ni ada tiada lah. Nalalah, patut juga nari di. Baru ada junior physician buat orang direct kita dalam. Pernah nalar cardiologist juga buat orang intensivist, emergency physician baru unda tu orang. Orang pariwara itu orang anda terkukul ini kau orang orang akan patut orang dalam pradisha. Nilai bilik kardiologi seorang alam ni adalah kardiologi seorang. Pinnen junior kardiologi ni boleh apa ini yang orang kena lari. Bahasa macam ni, dua orang ini mahari dengan something yang macam ni, mana saya guna tu. Ini serikyo arjanya kita, one, nama le, semua orang agak itu, ada orang silent dia. Asalnya mana, semua orang crowd atau semua ni dah silent dia, one ada. Dan dua ni dah, semua accessible.
എനിക്ക് വരുന്ന രോഗികളോ മറ്റുള്ള ആൾക്കാർ ഈ സുള്ള്യ പോലുള്ള പ്രദേശങ്ങൾ, ഈ പൈച്ചാറ്, ഗാളിമുഖം, അവിടെ ഒന്നും ഒട്ടും സൗകര്യങ്ങളില്ല. അവർക്കും ആക്സസിബിൾ ആണ് ഈ ബദിയടുക്ക, ഉക്കിനടുക്ക, പെർള, കുമ്പഴാജ പോലുള്ള ഗ്രാമങ്ങൾക്ക് ആക്സസിബിൾ ആണ്. മലയോര മേഖലയായ കുറ്റിക്കോൽ, ബന്തടുക്ക, അതുപോലെ ആൾക്കാർക്കും ഈ ആശുപത്രി ആക്സസിബിൾ ആണ്. ഈ റോഡ് സൗകര്യങ്ങൾ കൂടി വന്നാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് കാസർഗോഡ് ജില്ലക്കാർക്കും, ഐ മീൻ ടൗണിലുണ്ട് ആൾക്കും ഇവിടെ എത്താൻ വളരെ എളുപ്പമായിരിക്കും. 25 ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന കാഷ്വാലിറ്റി സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ട്. അതും ഇന്ന് കാസർഗോഡ് ജില്ലയിൽ നിലവിലുള്ള ഏറ്റവും കൂടുതൽ. ഒരുപക്ഷെ മംഗലാപുരത്തും വലിയൊരു കാഷ്വാലിറ്റി ഇല്ല. ഞാൻ ഒരുപാട് ആശുപത്രി മംഗലാപുരത്തും സന്ദർശിച്ചിട്ടുണ്ട്. വലിയൊരു കാഷ്വാലിറ്റി ഇല്ല. ഇത് ഒരു ഇതായി പറയുന്നില്ല. 25 ബെഡ് നമുക്ക് ഫുള്ളാകുന്ന അവസ്ഥകൾ ഉണ്ട് എന്നുണ്ട്. അതുപോലും തികയാത്ത ഒരു അവസ്ഥയാണ്. അപ്പൊ അത്രയും രോഗങ്ങൾ കൂടുന്നുണ്ട്. എല്ലാം നമ്മളെ പോലത്തെ എല്ലാവരും ജീവിതശൈലി കൊണ്ടാണ് ഇത്രയും രോഗങ്ങൾ കൂടുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെ ഉള്ള ആൾക്കാർ ഉറക്കത്തിന്റെ കാര്യത്തിലും ബാക്കിന്റെ കാര്യത്തിലെല്ലാം കോംപ്രമൈസ് ചെയ്തിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന എങ്ങനെയാണ്, നമ്മളൊരു സ്ട്രെസ് ലൈഫിന്റെ മുകളിലാണ് ഇങ്ങനെ കൂടുന്നത്. നമ്മൾ ഇനി ഉദ്ദേശിക്കുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ ക്ലിനിക്കും ബാക്കി കാര്യങ്ങളും, ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ക്ലിനിക്കും നമ്മളിവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വീട്ടിൽ പോയിട്ടുള്ള ചികിത്സ, നിങ്ങൾക്ക് അറിയാം പാലിയേറ്റീവ് ക്ലിനിക്ക് കുറേ എണ്ണം ഉണ്ട്. പക്ഷെ അതൊന്നും ഒരു ശരിയായ ഇഫക്റ്റീവ് ആയിട്ടുള്ള പാലിയേറ്റീവ് ക്ലിനിക്ക് അല്ല. ഒരു നേഴ്സ് പോകും, ബി പി ചെക്ക് ചെയ്യും, ഡ്രസ്സിങ് ചെയ്യും, വരും. അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആശുപത്രി പോലെ വീടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറും ഒരു നേഴ്സും ഒരു ലാബ് ടെക്നീഷ്യനും രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന് കൊടുക്കുന്ന ഒരു കൺസെപ്റ്റും കൂടെ നമ്മളിവിടെ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതൊരു മാസം കൊണ്ട് ഇതാക്കും. തുടക്കം എല്ലാവർക്കും അറിയാം, തുടക്കത്തിൻ്റെതായ കുറച്ച് ലിമിറ്റേഷനുകൾ ഉണ്ടെങ്കിലും എനിക്ക് ജനങ്ങളെ പൾസ്, ഞാൻ എപ്പോഴും പറയുന്ന എനിക്ക് കാസർഗോഡ് ജനങ്ങളെ പൾസ് നന്നായിട്ട് അറിയാം. അസുഖങ്ങളുടെ ബുദ്ധിമുട്ടും ബാക്കി കാര്യങ്ങളും നന്നായിട്ട് അറിയാം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ എന്തായാലും ചെയ്യും. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന സ്ഥാപനം എന്ന രീതിയിൽ തർക്കമില്ല. ഹോസ്പിറ്റൽ ഇപ്പൊ ഈ സൗന്ദര്യവർദ്ധകം കാര്യങ്ങളെല്ലാം ഇപ്പൊ യങ്സ്റ്റേഴ്സിന് മറ്റും വേണ്ടത്, എല്ലാ യങ്സ്റ്റേഴ്സും ഇല്ല, കുറെ യങ്സ്റ്റേഴ്സ് ഇതാണ് നോക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റും കൂടിയാണ്. നമ്മൾ ഇത് തന്നെയാണ്, അതായത് പാവപ്പെട്ട ആളായാലും സമ്പന്നമാരായാലും അവർക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഈ ആശുപത്രി ലഭ്യമാണ്. ഒരു വേർതിരിവ് ഉണ്ടാവില്ല, എന്തായാലും ഒരു വേർതിരിവ് ഉണ്ടാവും. ഉണ്ട് ഹെൽത്ത് ചെക്കപ്പുകളുണ്ട്. ഹെൽത്ത് ചെക്കപ്പുകൾ എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഇനീഷ്യലി ഇപ്പൊ കാർഡിയക് പാക്കേജ് എന്ന് പറയും, നമുക്ക് ഒരു അഭിമാനത്തോട് പറയാൻ പറ്റും, ഒരു 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന 24/7 പ്രവർത്തിക്കുന്ന കാത്ത് ലാബ് ഉണ്ട്. കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാത്ത് ലാബാണ്. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നമ്മൾ ജനറേഷൻ മാറിക്കൊണ്ടിരിക്കുന്നതാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൗകര്യത്തോട് കൂടിയിട്ടുള്ള കാത്ത് ലാബാണ്. അത് ഒരു പക്ഷേ നമുക്ക് കോഴിക്കോട് മൈത്രയിലും മറ്റുമാണ് അത്തരം കാത്ത് ലാബുകൾ ഇപ്പോൾ ഇനീഷ്യലി ഉള്ളത്. അത്തരം കാത്ത് ലാബ് ഉണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെറിയ നേരിയ ബ്ലോക്കുകളോ ബാക്കി രോഗികൾക്ക് ബുദ്ധിമുട്ടാണ് ഒരു കുറവും വരുത്താതെ എല്ലാം ഡിറ്റക്ട് ചെയ്യാനുള്ള സൗകര്യം. കാത്ത് ലാബ് കൊണ്ട് വെറും കാർഡിയാക് സംഗതി മാത്രമല്ല കാത്ത് ലാബ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അതായത് നമുക്ക് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിലും അത് കാത്ത് ലാബ് കൊണ്ട് നമുക്ക് സൊല്യൂഷൻ ആക്കാൻ പറ്റും. അതേപോലെ കാലിലെ രക്തക്കുഴലുകൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കാലിലെ രക്തക്കുഴലുണ്ടാകുന്ന ഉണങ്ങാത്ത മുറിവുകൾ പോലും ഈ കാത്ത് ലാബ് കൊണ്ട് നമുക്ക് ഡിറ്റക്ട് ചെയ്യുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. അതേപോലെ നമുക്കിവിടെ വന്ന കാർഡിയോളജിസ്റ്റും, കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും വലിയ പ്രശ്നം ഒന്ന്, നാട്ടുകാരായിട്ടുള്ള ഡോക്ടർമാർ ഇവിടെ നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതിലൊരു പരിധിവരെ നമ്മളെ ചില ജനങ്ങൾ ഒരു സംശയത്തോടെ സംശയലാക്കോടെയാണ് നോക്കുന്നത്. നമ്മൾ എത്ര ഇൻഫ്രാസ്ട്രക്ചർ ആക്കിയാലും ഒരു പരിധിവരെ, എല്ലാവരും ഇല്ല, ഇപ്പോഴും നല്ല മാറ്റങ്ങളുണ്ട്, എത്ര ഇൻഫ്രാസ്ട്രക്ചർ ആക്കിയാലും നമ്മളങ്ങ് മംഗലാപുരത്തേക്കൊന്ന് പോയാൽ ശരിയാവും എന്ന കൺസെപ്റ്റാണ് ചില ജനങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്. അന്ധമായിട്ടുള്ള കാസർഗോഡ് മാംഗ്ലൂറോ മറ്റുള്ള കോഴിക്കോടിനെ വിശ്വസിച്ച് നമ്മളെ പൂർണ്ണ തോതിൽ വിശ്വാസത്തിലെടുക്കുന്ന അവസ്ഥയിലേക്ക് ഇന്നും നമ്മുടെ ജില്ല എത്തിയിട്ടില്ല. നമ്മൾ എത്ര ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ ആക്കിയാലും ഒരു സംശയം ഉണ്ടാവും. പക്ഷേ ഞാനൊരു 7-8 വർഷമായിട്ട് ഒരു ആശുപത്രിയിൽ ഫിസിഷ്യനായി വർക്ക് ചെയ്തുകൊണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് പറയാം, നമ്മളെ ജനങ്ങൾ നമ്മളെ എത്ര നല്ല രീതിയിൽ കൺവിൻസ് ചെയ്താൽ അവർക്ക് മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ ആൾക്കാർക്ക് കുറച്ചും കൂടെ മാറ്റങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അവർ ഇവിടെ നിൽക്കാൻ പോലും തയ്യാറായിട്ടുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ. പിന്നെ നമ്മൾ ഇവിടെ വന്ന കാർഡിയോളജിസ്റ്റ് ഒരു പ്രഗത്ഭനായ കാർഡിയോളജിസ്റ്റാണ്. അയാൾ വലിയൊരു കോർപ്പറേറ്റ് ആശുപത്രിയിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള കാർഡിയോളജിസ്റ്റ് കൂടിയാണ്. അപ്പം നമ്മൾ ആശുപത്രിയിൽ വരുന്ന ഡോക്ടർമാരോട് നമ്മൾ ആദ്യം പറയുന്ന ഒരേ ഒരു കാര്യമാണ്, നിങ്ങൾ മാനേജ്മെൻറ്റിനെ സന്തോഷിപ്പിക്കാൻ നോക്കണ്ട. രോഗങ്ങൾ ശരിക്ക് കണ്ടുപിടിച്ച്
മറ്റുള്ള ആശുപത്രിയിൽ സർജറിയോ മറ്റുള്ള ആൻജിയോപ്ലാസ്റ്റിയോ പറഞ്ഞ എന്തെങ്കിലും അസുഖങ്ങൾ നിങ്ങൾ അതില്ലാതെ സുഖപ്പെടുത്തി കൊടുത്താലാണ് ഞങ്ങൾക്ക് സന്തോഷം. ഞങ്ങൾക്ക് സർജറികൾ കൂടണമെന്നോ ഞങ്ങൾക്ക് ആൻജിയോപ്ലാസ്റ്റി കൂടണമെന്നോ ആൻജിയോഗ്രാം കൂടണമെന്നോ അഡ്മിഷൻ കൂടണമെന്നോ ആഗ്രഹമില്ല. ഞാൻ സാധാരണക്കാർക്കിടയിൽ നിന്ന് വന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. എനിക്കറിയാം ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ. ഒരു പക്ഷേ കുറച്ച് ആൾക്കാർക്ക് എന്നെ പരിചയം ഉണ്ടാവും. നമ്മൾ അതിൻ്റെ ചികിത്സാ രീതിയിൽ പരിചയമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു സമയത്ത് ഒരു കോവിഡ് എന്ന് പറയുന്ന ഒരു മഹാമാരി സമയത്ത് ഞാൻ മുമ്പ് വർക്ക് ചെയ്ത് ഈ കനാനർ ആശുപത്രിയിൽ ഈ ബോർഡർ അടിച്ചത് കൊണ്ട് ഏകദേശം ഒരു 95 രോഗികളെ IP അഡ്മിറ്റാക്കിയിട്ട് ചികിത്സിക്കേണ്ട വന്ന ഒരു അവസ്ഥ പോലും വന്നിട്ടുണ്ട്. ടെൻഡിൽ പോലും ചികിത്സിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. നമ്മൾ ബോർഡർ അടിച്ചത് കൊണ്ടുള്ള പ്രശ്നമാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതൊരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അപ്പോഴാണ് ഞാൻ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കി എൻ്റെ ഫാദറിനോടും എൻ്റെ ഫാദറിനോടും ഇപ്പോൾ സംസാരിച്ചിട്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ആശുപത്രിൻ്റെ ആവശ്യകത ഈ നാട്ടിലുണ്ട്. ഈ അതായത് ബോർഡർ അടിച്ചത് കൊണ്ട് പല ആൾക്കാർക്കും ചികിത്സ നിഷേധിച്ച് ശരിക്കുള്ള ചികിത്സകൾ കിട്ടിയിട്ടില്ല. ആ പ്രശ്നങ്ങൾക്കുള്ള ഒരു സൊല്യൂഷനാണിത്. അപ്പോൾ നമുക്കിവിടെ വന്ന ഡോക്ടർമാർ അങ്ങനെ തന്നെയാണ്. നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്ന കുറച്ച് ഡോക്ടർമാർ നമുക്ക് കിട്ടിയാൽ തന്നെ സന്തോഷമാണ്. നമ്മുടെ നാട്ടിലേക്ക് നാട്ടുകാരായിട്ടുള്ള സൂപ്പർ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ മംഗലാപുരത്തെ കുറച്ച് പ്രഗത്ഭന്മാരായ ഡോക്ടർമാർ പോലും നമുക്ക് ഈ ആശുപത്രിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനീഷ്യലി നമ്മൾ 1st October മുതൽ ഒരു ട്രയൽ റൺ എന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം പേഷ്യൻസ് എല്ലാം ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഫാദറിനെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ബിസിനസ് സ്ഥാപനമാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഇതൊരു വെറും പാക്കല്ല, ഇതൊരു ബിസിനസ് സ്ഥാപനമല്ല. ഇത് ജനങ്ങളെ നല്ല രീതിയിൽ ചികിത്സിച്ച് അവർ അസുഖം വന്നിട്ട് എപ്പോഴും അസുഖത്തിൻ്റെ ഔട്ട്കം എപ്പോഴും സുഖമാണോന്നില്ല. ചില രോഗികളെ മരണങ്ങൾ നമുക്ക് തടയാൻ പറ്റില്ല, പ്രായമുണ്ട് ആൾക്കാർ. എന്നാലും ജനങ്ങളും രോഗികളും രോഗിയുടെ ബന്ധുക്കളും ഇവിടെ വന്ന് സന്തോഷത്തോടെയും തൃപ്തിയോടെയും തിരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. റിസ്ക്കാണ്. കാസർഗോഡ് ജില്ലയിൽ എത്രയോ വ്യവസായികളും ബാക്കി കാര്യങ്ങളും ഉണ്ട്. നമ്മളൊന്നും അത്ര വലിയ വ്യവസായികളും ബാക്കിയുണ്ട് ആൾക്കാരും ഇല്ല. ഒരു റിസ്ക് തന്നെയാണ്. അവരൊന്നും എടുക്കാത്ത റിസ്ക് നമ്മൾ എടുത്തത് സാധാരണക്കാരായ ജനങ്ങൾക്ക്. നമ്മൾ കൂടുതൽ നമ്മളിപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്, ഞങ്ങൾ ഈ ആനുകൂല്യങ്ങളും പാക്കേജുകളും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് പാവപ്പെട്ട രോഗികൾക്കാണ്. പലപ്പോഴും പാവപ്പെട്ട രോഗികൾക്കാണ് ചികിത്സയ്ക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ട് വരാതെ നല്ല രീതിയിൽ ചികിത്സകൾ കൊടുക്കണമെന്ന രീതിയിൽ ഉണ്ടത് കൊണ്ടാണ് ഈ ആശുപത്രി ഇത്രയും ഡോക്ടർമാരെയും ഇത്രയും ഇൻഫ്രാസ്ട്രക്ചറും കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് 24 hours CT scan സൗകര്യമുണ്ട്. 24 hours കാത്ത് ലാബ് ഉണ്ട്. ഒരു പക്ഷെ നമ്മൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് കാസർഗോഡും മംഗലാപുരത്തെയും ഏറ്റവും വലിയ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റാണ്. അത് നിങ്ങളെല്ലാവരും കാണണം. നമ്മൾ ആശുപത്രിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളും ഈ പ്രസ് മീറ്റിംഗിന് ശേഷം നിങ്ങളെല്ലാവരും കാണണമെന്ന ആഗ്രഹം കൂടെ നമുക്കുണ്ട്. ഈ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ 28 years എക്സ്പീരിയൻസ് ഉള്ള എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് ഗൾഫിൽ മറ്റും ഹാൻഡ് ചെയ്ത ഡോക്ടർ അടുത്ത മാസം 1st October മുതൽ ഇവിടെ ചാർജ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഡോക്ടറായതുകൊണ്ട് എനിക്കറിയാം ആർക്കാണ് എഫിഷ്യൻ്റാണ്, എങ്ങനത്തെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡോക്ടർമാരെ തന്നെയാണ് നമ്മൾ ഈ ആശുപത്രിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ മനസ്സിലാവും. രോഗികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ രോഗികളെ സന്തോഷിപ്പിക്കണം. അവർ അസുഖങ്ങൾ സുഖമാണോ ഇല്ലേ അതൊന്നും നമ്മളെ കയ്യിലെപ്പോഴും ഉണ്ടതല്ല. പക്ഷെ രോഗികളെയും രോഗിയുടെ ബന്ധുക്കളും സന്തോഷിപ്പിച്ച് കൊണ്ടുപോകണം. ഒരു ചൂഷണങ്ങൾക്കും നമ്മളോ നമ്മളെ നമുക്ക് വലിയൊരു മാനേജ്മെൻറ്റോ കുറേ പാർട്ട്നേഴ്സോ കാര്യങ്ങളോ ഇല്ലാത്തൊരു സംഭവമാണ്. നമ്മളതിനും മുന്നിലില്ല. അത് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നൊരു വാക്കാണ്. ഇല്ല സി, ഞാൻ നമ്മുടെ ഇവിടുത്തെ ചാർജ് കാസർഗോഡ് ജില്ലയിലെ മറ്റു ആശുപത്രിയിലെ ചാർജിനേക്കാളും ചിലപ്പോൾ കുറവായിരിക്കും. 250 rupees ഫിസിഷ്യൻ എന്ന രീതിയിൽ ഞാൻ ചാർജ് എടുക്കുന്നത്. അതേപോലെ അതിനേക്കാളും ചെറിയ അധികമാണ് ബാക്കിയുള്ള ഡോക്ടർമാർ പോലും ചാർജിൻ്റെ. അത് ഞങ്ങൾക്ക് വലിയ സ്പെസിഫിക് ആയിരുന്നു. റൂം ചാർജ് ആയാലോ ബാക്കിയുള്ള ചാർജുകളായാലും മറ്റുള്ള ആശുപത്രിയിനേക്കാൾ ഒരു കാസർഗോഡ് ജില്ലയിലെ മറ്റുള്ള ചെറിയ ആശുപത്രിയേക്കാളും കൂടാൻ പാടില്ല എന്ന രീതിയിൽ എൻ്റെ ഫാദർ കുറച്ച് മതരംഗത്ത് ഉണ്ട ആൾ കൂടിയാണ്. അപ്പോൾ ഒരു ദൈവവിശ്വാസി അയാളാണ്. അപ്പോൾ പുള്ളിക്കാൻ ഒരേ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ, ചാർജുകൾ കൂട്ടിയിട്ടുള്ള പരിപാടി നമുക്ക് വേണ്ട എന്ന രീതിയിൽ. അത് തന്നെയാണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്യാൻ പോകുന്നത്. പിന്നെ പൊതുവേ ചില കാര്യങ്ങളിൽ തെറ്റിദ്ധാരണകളുണ്ടാവും.
നമ്മൾ എത്ര ചാർജ് ചെയ്തില്ലാന്ന് ചിലപ്പോൾ ട്രീറ്റ്മെന്റ് മെഡിസിനും കാര്യങ്ങളും എപ്പോഴും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂല. അപ്പം ചില മെഡിസിന് കുറച്ച് കോസ്റ്റും കാര്യങ്ങളും സ്വാഭാവികമായിട്ട് ഉണ്ടാവും. അപ്പൊ ചെറിയ രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ ജനങ്ങളിടയിൽ വരാം. നമ്മളിതെല്ലാം മൊത്തത്തിലില്ല, മൊത്തത്തിലുള്ള ആരോഗ്യരംഗത്ത് കുറെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ബാക്കി കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഒരു കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടീമിനെ കൂടി ആക്കിയിട്ടുണ്ട്. കോർപ്പറേറ്റ് ആശുപത്രികൾ പരിചയങ്ങളുള്ള ടീമാണ്. നമ്മൾ അഡ്മിനിസ്ട്രേറ്റർ ആയാലും 10-15 വർഷം എക്സ്പീരിയൻസ് ആളാണ്. നമുക്ക് നല്ലൊരു എച്ച് ആർ മാനേജർ ഉണ്ട്, IT ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. നല്ലതായിട്ടുള്ള ഇവരെല്ലാം മറ്റുള്ള ജില്ലകളിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ കോർപ്പറേറ്റ് ആശുപത്രിയിൽ വർക്ക് ചെയ്ത പരിചയമുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടുകാർക്ക് നല്ല ചികിത്സ കൊടുക്കണം. അത് മുമ്പ് അഡ്മിനിസ്ട്രേഷൻ ചെയ്ത് പരിചയമുള്ള ആൾക്കാരും കൂടെ കൊണ്ടുവന്ന് നല്ല രീതിയിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ നോക്കുന്നത്. കുറെ അവകാശവാദങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. എന്നാലും മാക്സിമം ചികിത്സകളും മാക്സിമം ട്രീറ്റ്മെന്റും ഇതിന്റെ ഉള്ളിൽ നമുക്ക് നടത്താൻ പറ്റും എന്ന രീതിയിൽ പ്രത്യേകിച്ച് നമുക്കുണ്ട്. ഇപ്പോ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ടോക്സിക്കോളജി സ്നേക് ബൈറ്റ്, എമർജൻസി കേസസിൽ ഈ വിഷാംശം ഉള്ളിൽ വരുന്നതും പാമ്പ് കടിച്ച കേസുകളും പലപ്പോഴും നമ്മുടെ ആശുപത്രികളൊന്നും കുറെ ENT നമ്മൾ നല്ലൊരു ഡിപ്പാർട്ട്മെന്റാണ്. രാത്രി 9 മണി വരെ പ്രവർത്തിക്കുന്ന ENT ഒരു സീനിയർ മോസ്റ്റ് ENT സർജൻ നമുക്കുണ്ട്. എല്ലാ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ENT സർജറി ചെയ്യാൻ കഴിവുള്ള ആളാണ്. CMC ബെൽഡ് എന്ന് ട്രെയിൻ ചെയ്ത ആളാണ്. നമ്മളെല്ലാ ഡോക്ടർമാരും നല്ല നല്ല ഇൻസ്റ്റിറ്റ്യൂഷനിൽ ട്രെയിൻ ചെയ്ത ആളാണ്. നമ്മുടെ റേഡിയോളജിസ്റ്റ് ആണെങ്കിൽ ഒരു ഫീമെയിൽ റേഡിയോളജിസ്റ്റ് ആണ്, KMC മാംഗ്ലൂറിന് ട്രെയിൻ ചെയ്ത ആളാണ്. അതേപോലെ കാർഡിയോളജിസ്റ്റ് ആശുപത്രിയുടെ പേര് പറയാൻ പറ്റില്ല, ആസ്റ്റർ മിംസിനുള്ള കാർഡിയോളജിസ്റ്റ് ആണ്. ഗൈനക്ക് ആണെങ്കിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോഴിക്കോട് നിന്നുള്ള ഗൈനക്കോളജിസ്റ്റ് ആണ്. ഓർത്തോപീഡിഷ്യന്മാർ ഡോക്ടർ പ്രസാദ് മേനോന്റെ അണ്ടറിൽ 2-3 ഓർത്തോപീഡിഷ്യന്മാർ ഇവിടെ ഉണ്ട്. ഒരു 4 ഓർത്തോപീഡിഷ്യന്മാർ ടോട്ടൽ ഉണ്ട്. അതിലൊരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിനും ഒരാൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനുള്ള ഓർത്തോപീഡിഷ്യനാണ്. ENTയിലുള്ള ആള് നിലവില് 2 ENTR ആണ്. ഒരാള് കാൻസർ മെഡിക്കൽ കോളേജിലെ മുൻ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു, ഒരാൾ ഇപ്പോൾ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് ENT മെഡിക്കൽ കോളേജിലുണ്ട്. അദ്ദേഹം CMC വെല്ലോ ട്രെയിൻ ചെയ്ത ആളാണ്. എല്ലാ ഹെഡ് ആൻഡ് നെക് സർജറികളും എല്ലാ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇയർ സർജറികളും ചെയ്യാൻ പ്രാപ്തനായ ഒരു വ്യക്തിയും കൂടിയാണ്. നമ്മളെ ഓങ്കോ സർജറി നമ്മളെ വേറൊരു പ്രത്യേകതയാണ്. ക്യാൻസർ സർജറി ENPOയിൽ തന്നെ ഒരു അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ നൂർ മുഹമ്മദിന്റെ സേവനം ഏകദേശം എല്ലാ ദിവസവും അതിന് അവൈലബിൾ ആണ്. നല്ലൊരു ലാപ്രോസ്കോപ്പിക് സർജറി വിങ്ങും ഉണ്ട്. അതായത് ഈ ഒരു ഗ്രാമം ടൗണും ആയി മിക്സ് ആയിട്ടുള്ള ഈ പ്രദേശത്ത് നിങ്ങൾ കോർപ്പറേറ്റ് ആശുപത്രിയിൽ എന്തെല്ലാം സൗകര്യങ്ങളുണ്ട് ആ അഡ്വാൻസ് സൗകര്യം ഇവിടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മെഷീൻസിന്റെ കാര്യത്തിലായാലും ഒരു കോംപ്രമൈസ് നമ്മൾ ചെയ്തിട്ടില്ല. അതായത് സാധാരണ രീതിയിലുള്ള മെഷീൻസ് വെക്കാല് ഏറ്റവും ഡയഗ്നോസിസിന് ഇമ്പോർട്ടൻ്റ് ഉള്ള മെഷീൻസ് ആണ് വെച്ചിട്ടുള്ളത്. പിന്നെ ലാബ് എപ്പോഴും പലപ്പോഴും ഒരു പ്രശ്നമാകുന്ന സംഭവം ലാബാണ്. എനിക്ക് ശരിക്കും നന്നായിട്ട് അറിയുന്നതുകൊണ്ടുള്ള സംഭവമാണ്. ലാബിൻ്റെ റിപ്പോർട്ടിംഗ് വല്ലാണ്ട് ഇഷ്യൂ ആകുന്നതുകൊണ്ട് ഫുള്ളി ഓട്ടോമൈസ്ഡ് ഏറ്റവും മോഡേൺ ടെക്നോളജി ഉള്ള ലാബാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏത് ടെസ്റ്റും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റും. തീർച്ചയായും പേഷ്യന്റ് ലോഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പേഷ്യന്റ് കൂടാതിരിക്കട്ടെ, ഞാൻ എന്റെ പേഷ്യന്റിനോട് പറയുന്നത് രോഗങ്ങൾ വരാതിരിക്കട്ടെ എന്ന രീതിയിലാണ് പറയാറുള്ളത്. എന്നാലും പേഷ്യന്റ് ലോഡ് ഇതുവരെ ഏത് ആശുപത്രി എനിക്ക് കിട്ടിയ ഫീഡ്ബാക്ക് അനുസരിച്ച് ഇതുവരെ ഏത് ആശുപത്രിക്കും ഇല്ലാത്ത തുടക്കത്തിലുള്ള പേഷ്യന്റ് ലോഡാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അത് ജനങ്ങൾ നമ്മളെ ഏത് രീതിയിൽ ആക്സെപ്റ്റ് ചെയ്തു എന്നെ പറ്റി നന്നായിട്ട് അറിയുക അവിടുത്തെ ജനങ്ങൾക്ക്, ആ രീതിയിലുള്ള പേഷ്യന്റ് ലോഡ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ OPD ഇന്നും നാളത്തേക്കും ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടത്. കാരണം നല്ല പേഷ്യന്റ് ലോഡ്, അതുകൊണ്ടാണ് എനിക്ക് ഈ 3 മണി വരെ ആശുപത്രി പോകാൻ പറ്റാത്തത്. ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ തന്നെയാണ്, നല്ല രീതിയിൽ പേഷ്യന്റ് ലോഡ് ഉണ്ട്. പേഷ്യന്റ് വരുന്നൊന്നല്ല നമ്മുടെ പ്രാർത്ഥന, അത് ഒരിക്കലും കൂടെ വിശ്വസിക്കാൻ പോകുന്നില്ല. എന്നാലും പറയുന്നത് അസുഖങ്ങൾ വരാതിരിക്കട്ടെ എന്ന രീതിയിലാണ് നമ്മൾ. ന്യൂറോളജിസ്റ്റ് നിലവില് ന്യൂറോളജിസ്റ്റിന്റെ സേവനം 4 ദിവസം അവൈലബിൾ ആണ്. ഫുൾ ടൈം ന്യൂറോളജിസ്റ്റ് വിത്തിൻ 1 മാസത്തിനുള്ളിൽ നമ്മൾ ആശുപത്രിയിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും. ഉടനെ ഒരു ന്യൂറോ സർജന്റെ സേവനം ഫുൾ ടൈം ആയിട്ട് നമ്മുടെ ആശുപത്രിയിൽ ലഭ്യമായി. സി ജനറിക് മെഡിസിൻ കേൾക്കുമ്പോൾ ഒരു ഫാൻസിയാണ്, അതായത് നല്ല വില കുറവാണ് എന്ന രീതിയിൽ. പക്ഷെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ പേഴ്സണലി സ്പീക്കിംഗ് കുറച്ച് കോംപ്രമൈസ് ആയിട്ട് കാണാറുണ്ട്. ഇപ്പം നമ്മളെ പേഷ്യന്റ് തന്നെ അത് പറ്റൂല. നമുക്ക് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. ജനങ്ങൾ ഈ 2 തരം ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നതും യാഥാർത്ഥ്യം പറയുന്ന ആൾക്കാർ. പൊതുവേ നമ്മളെ രോഗികൾക്ക് ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന ആൾക്കാരായിട്ട് ഇഷ്ടം.
ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റും തീരെ വേണ്ടെന്ന് പറയുന്ന ചിലതരം ഡോക്ടർമാരുണ്ടാകും, അസുഖങ്ങളുണ്ടായിട്ടു അവർക്ക് അങ്ങനെ സന്തോഷിപ്പിച്ച കാര്യമില്ല. യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളോട് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം. ചില കാര്യങ്ങളിൽ നമുക്ക് ക്വാളിറ്റിയിലും മറ്റും കോംപ്രമൈസ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ജനറിക് മരുന്ന് എന്ന കൺസെപ്റ്റ് പേഴ്സണലി ഞാൻ എതിരാണ്. കാരണം എൻ്റെ പേഷ്യൻസ് തന്നെ 3 മാസം ബ്രാൻഡഡ് മെഡിസിൻ എടുത്ത് ചിലവ് കുറക്കാൻ വേണ്ടി ജനറിക് മെഡിസിനിൽ പോയിട്ടും അവരുടെ ബി പി ഷൂട്ടായിട്ടും അവരുടെ ഷുഗർ വല്ലാണ്ട് ക്രമാതീതമായിട്ട് കൂടിയ അവസ്ഥകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പേഴ്സണലി ഞാൻ എതിരാണ്. ഒരു കാര്യം പേഴ്സണലി പറയാനുള്ളത്, ഇത്രയും ആൾക്കാർ വന്നതിന് സന്തോഷമാണ്. നമ്മൾ വിളിച്ചിട്ട് ഇത്ര ആൾക്കാർ ഇങ്ങോട്ട് വരൂ എന്ന രീതിയിൽ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിട്ടില്ല. ഇത്രയും ആൾക്കാർ ഇങ്ങോട്ട് വന്നതിന് സന്തോഷം. നമ്മൾ നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ച് നമ്മളെ സൗകര്യങ്ങളൊന്ന് നോക്കിയിട്ടൊന്ന് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.